ഇന്നത്തെ വീഡിയോ മാരുതി800ൻ്റെ മിസ്ഫയറിനെ കുറിച്ചാണ്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ വാഹനത്തിന് മിസ്ഫയർ വരികയാണെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ചെക്ക് ചെയ്യുന്നത് കറണ്ട് സംബന്ധമായ കാര്യങ്ങളാണ്. കറണ്ട് സംബന്ധമായ പ്രശ്നങ്ങളൊന്നുണ്ടെങ്കിൽ വണ്ടിക്ക് മിസ്ഫയർ വരാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നതിൻ്റെ സ്പാർക്ക് പ്ലഗാണ്. നമുക്കത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് ഒരു സിലിണ്ടർ വർക്ക് ചെയ്യാത്ത പോലൊരു ഫീലാണ് കിട്ടുന്നത് എൻ്റെ ശബ്ദത്തിൽ നിന്ന്. ഏതായാലും നമുക്ക് ഈ 3 പ്ലഗുകൾ അഴിച്ച് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഗ്രില്ല് അഴിച്ച് മാറ്റി വെക്കാം. പ്ലഗ് വയറുകൾ വേർപെടുത്തുന്നതിന് മുമ്പ് കൃത്യമായി അവയുടെ പൊസിഷൻ മനസ്സിലാക്കണം. മൂന്ന് സ്പാർക്ക് പ്ലഗുകളും അഴിച്ചു വച്ചിട്ടുണ്ട്. 3 പ്ലഗുകളും ലീക്കും കാര്യങ്ങളൊന്നും കാണുന്നില്ല. പക്ഷെ ചെറുതായിട്ട് കരി അടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെയാണ്, ഇതൊന്നാമത്തെയാണ്. ഏതായാലും നമുക്ക് ഈ സ്പാർക്ക് പ്ലഗുകളൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. നമുക്ക് ഈ പ്ലഗ് നോക്കിയാൽ മനസ്സിലാവും, നല്ല രീതിയിൽ കാർബൺ അടിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അതായിരിക്കാം മിസ്ഫയറിന് കാരണമായിട്ടുണ്ടാവുക. അപ്പോൾ ഈ 3 പ്ലഗുകളും നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്കിത് വണ്ടിയിലേക്ക് ഫിറ്റ് ചെയ്യാം. 3 പ്ലഗുകളും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പ്ലഗ് വയറുകൾ കണക്ട് ചെയ്യാം. ഓരോ പ്ലഗിനും അതിൻ്റെതായിട്ടുള്ള വയറുകൾ കണക്ട് ചെയ്യുക. ഇപ്പോൾ പ്ലഗ് വയറുകൾ 3 കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. വണ്ടി മിസ്സിങ്ങോ അങ്ങനത്തെ ഒന്നും കാണിക്കുന്നില്ല. ഈ രീതിയിലുള്ള മിസ്ഫയർ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് പ്ലഗ് ചെക്ക് ചെയ്ത് നോക്കുക, കറണ്ട് പ്രോബ്ലം ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.